ചികിത്സാ പിഴവ് മൂലം വൈകല്യം സംഭവിച്ച 5 വയസ്സുകാരന് ദയാവധം നൽകണമെന്ന ആവശ്യവുമായി തൃശൂരിൽ നിന്നുള്ള തമിഴ് കുടുംബം ദില്ലിയിൽ. നീതി തേടി കേന്ദ്ര ആരോഗ്യമന്ത്രിയുടെ ഓഫീസിലെത്തിയ കുടുംബത്തെ ഉദ്യോഗസ്ഥർ തിരിച്ചയച്ചു. കൊടും തണുപ്പിലും ദില്ലിയിൽ തുടരുകയാണ് ഈ കുടുംബം. ഡാനി സ്റ്റെനോ എന്ന ഈ 5 വയസ്സുകാരന് കാഴ്ചയില്ല, സംസാരശേഷിയില്ല, മറ്റു കുട്ടികളെപ്പോലെ നടക്കാനോ ഓടാനോ പറ്റില്ല. എന്തിന്, ഒന്ന് നിവർന്നിരിക്കാൻ പോലും ആകില്ല. എന്നാൽ എല്ലാ ശബ്ദവും കേൾക്കാൻ പറ്റും. ഓരോ ശബ്ദം കേൾക്കുമ്പോഴും അവൻ അസ്വസ്ഥനാകും, പേടിച്ച് കരയും. പ്രസവ സമയത്ത് ആശുപത്രിയിലെ ചികിത്സാ പിഴവാണ് ഇതിന് കാരണമെന്ന് ഡാനി സ്റ്റെനോയുടെ അച്ഛൻ ഡെന്നീസും അമ്മ മേരിയും പറയുന്നു. കന്യാകുമാരി സ്വദേശികളാണെങ്കിലും കഴിഞ്ഞ 15 കൊല്ലമായി തൃശൂരിലാണ് ഇവരുടെ താമസം. ചികിത്സയുടെ എല്ലാ വഴികളും അടഞ്ഞപ്പോൾ കുട്ടിയുടെ അവസ്ഥ സഹിക്കാനാകാതെയാണ് ഈ കുടുംബം കേന്ദ്ര സർക്കാരിന് മുന്നിൽ നീതി തേടി എത്തിയത്. തെറ്റ് ചെയ്ത ഡോക്ടർ അവരെ എതിരായിട്ട് കേസെടുത്ത് അതിനുള്ള നടപടിയെടുത്ത് ആ കുട്ടിക്ക് എന്താ വേണ്ടത് അത് ചെയ്യണം. എന്തിനാ അങ്ങനെ കിടന്ന് കഷ്ടപ്പെടുന്നത്? കണ്ണും കാണിയല്ല, ഒന്നും ചെയ്യല. തെറ്റ് ചെയ്തവർ ACയിൽ അടിപൊളിയായിട്ട് ഉറങ്ങുന്നു. അപ്പോൾ ഞങ്ങളിങ്ങനെ നീതിക്ക് വേണ്ടി 50 കൊല്ലമായിട്ട് ഒവ്വൊരു സ്ഥലങ്ങളും ഇങ്ങനെ കൊണ്ട് നടന്നുകൊണ്ടേയിരിക്കുകയാണ്. ആരോഗ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് എത്തിയ ഇവരെ ഉദ്യോഗസ്ഥർ തിരിച്ചയച്ചു. നിർമ്മാണ തൊഴിലാളിയായ ഡെന്നീസിന് 1.5 വയസ്സുള്ള ഒരു പെൺകുട്ടി കൂടിയുണ്ട്. ഡെന്നീസിന് കിട്ടുന്ന ദിവസക്കൂലിയിൽ നിന്നാണ് ഇവർ 4 പേരും കഴിയുന്നതും ഈ കുട്ടിയുടെ ചികിത്സയുമെല്ലാം. നീതി തേടി തമിഴ്നാട്ടുകാരനായ മന്ത്രി പൊൻരാധാകൃഷ്ണനെ കണ്ടപ്പോൾ കുട്ടിയെ മടിയിലിരുത്തി ഫോട്ടോ എടുത്ത് പറഞ്ഞുവിട്ടു. മരം കൊച്ചുന്ന തണുപ്പിൽ നീതിക്കായി അപേക്ഷിക്കുകയാണ് ദില്ലിയിലെത്തിയ ഈ കുടുംബം. ക്യാമറമാൻ P. വടിവേലിനൊപ്പം ദില്ലിയിൽ നിന്ന് PR സുനിൽ, ഏഷ്യാനെറ്റ് ന്യൂസ്.